ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ ചുക്ക. അത് എങ്ങനെയെന്ന് നോക്കാം. ചിക്കൻ 500 ഗ്രാം. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല, 1 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ വിനാഗിരി, ഒരു സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്യുക. ചിക്കൻ കായം പുരട്ടിയത് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 3 സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് നന്നായി വറുത്തെടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. സവാള നല്ലതുപോലെ ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെ വറുക്കണം. ഇപ്പോൾ ഏകദേശം ഉള്ളി ബ്രൗൺ ഷെയ്ഡ് ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഈ പാനിൽ നിന്ന് കോരി മാറ്റാം. ആ പാനിലെ വെളിച്ചെണ്ണയിൽ തന്നെ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴണ്ട് വരുമ്പോൾ അതിലേക്ക് 2 തക്കാളി അരിഞ്ഞത് ചേർക്കുക. നാല് പച്ചമുളക് നടുവേ കീറിയതും ചേർക്കുക. തക്കാളി നല്ലതുപോലെ വഴണ്ട് കുഴഞ്ഞ പരുവമാകുമ്പോൾ അതിലേക്ക് മസാല പുരട്ടിയ ചിക്കൻ ഇടുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഒരു മൂടി കൊണ്ട് മൂടി സിമ്മിൽ വേവിച്ചെടുക്കുക. ഇടയ്ക്കിടെ തുറന്ന് ഇളക്കി കൊടുക്കുക.
ഫ്രൈ ചെയ്ത വലിയുള്ളി കൈകൊണ്ട് നന്നായി ഉടച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം ചിക്കൻ വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കറിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ ഗ്രേവി ഉള്ളിയൊക്കെ ഇടുമ്പോൾ റെഡി ആയി കിട്ടും. അതിലേക്ക് 1/2 സ്പൂൺ വലിയ ജീരകം പൊടിച്ചത് ചേർക്കുക. 1 സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. വലിയുള്ളി ഫ്രൈ ചെയ്തതിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഒരു 3-4 മിനിറ്റ് ഇതുപോലെ ഇളക്കി ഒരു 3-4 മിനിറ്റ് ഇതുപോലെ ഇളക്കി ആ ഉള്ളിയൊക്കെ ഗ്രേവിയൊക്കെ തിക്കാവണ വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർക്കുക. ചിക്കൻ ചുക്ക റെഡിയായി. ചിക്കൻ ചുക്ക നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. തീർച്ചയായും ഇഷ്ടപ്പെടും.